Russell is in third position. He's gone up from seventh to sixth, to fourth to fifth, and now to third, and this is lap 23. Oh, that's Häkkinen spinning! Häkkinen, the race leader! He's out of the race! He's out of the race! Mika Häkkinen retires on lap 30, and Heinz Harald Frentzen leads, and this could blow the World Championship wide open! The Italian Grand Prix has gone bigger! This is the opportunity! This is what we were fearing might happen during the race. Oh, off. This is amazing. Senna goes off at the first corner. But what has happened to Prost? He has gone off too. Well, that is amazing, but I fear absolutely predictable. In the area, I'm not sure if you're going to get a little bit of വെൽക്കം ബാക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ ഇൻബിൽഡായിട്ട് ഒരു ഓഫ് റോഡ്, അതായത് ഇത്തരത്തിലുള്ള ഒരു ഓഫ് റോഡ് ഉള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു ഓഫ് റോഡിൻ്റെ ഫുൾ റിവ്യൂ, അതായത് അതുപോലെ തന്നെ ഈ ഒരു ഓഫ് റോഡ് എവിടെയാണ് കിടക്കുന്നത്, അതായത് ഏത് മാപ്പിലാണ് എവിടെയാണ് ഉള്ളത് എന്നൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരു ഫയലും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ പറയുക, ഇത് ഇൻബിൽഡായിട്ട് തന്നെ നമ്മുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള ഒരു മാപ്പാണ്. ഓക്കെ, ഏതായാലും നമുക്കിത് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു മാപ്പാണ് ഈ ഒരു മാപ്പ്. മാപ്പ് അല്ല, ഒരു സ്ഥലമാണ് ഈ ഒരു ഹൈഡൻ പ്ലേസ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു ഹൈഡൻ പ്ലേസിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ജമ്പിങ് സ്പോട്ട് എന്ന് പറയുന്നത്. അതായത് വണ്ടി ഈ ഒരു ഇറക്കത്തിലൂടെ സ്പീഡ് പോയിട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഇതുപോലെ ജമ്പ് ചെയ്ച്ച് അപ്പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്ഥലം കൂടി ഈ ഒരു മാപ്പിലുണ്ട്. ഓക്കെ, ഈ ഒരു സംഭവമല്ല, നമ്മൾ ഒരു ഫയലും, അതായത് ഒരു ഫയല് നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്യാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ബസ്സിനായിട്ട് ഇന്തോനേഷ്യ തന്നെ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു മാപ്പാണ്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ആരും അത്ര പെട്ടെന്ന് ഇങ്ങനെ കാണാത്തൊരു സ്ഥലത്താണ് ഈ ഒരു സംഭവം, ഈ ഒരു സ്ഥലം കൊണ്ടുവച്ചിട്ടുള്ളത്. എന്നാലും ഞാനിപ്പോഴാണ് കണ്ടത്. നമ്മുടെ ഗെയിം എന്താ പറയുക, ബസ്സിലേറ്റർ ഇന്തോനേഷ്യ അപ്ഡേറ്റ് ആക്കിയിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിലും ഞാൻ അധികം അങ്ങനെ കളിക്കലൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് ബാക്കായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എന്നിരുന്നാൽ കൂടി ഞാൻ ഈ ഒരു ഹൈഡൻ പ്ലേസ് കണ്ടപ്പാട് നിങ്ങൾക്കൊന്ന് അറിയിക്കണം, നിങ്ങളെ കൂടി അറിയിക്കണം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഇന്ന് തീരത്തിന് ഈ ഒരു സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഏറ്റവും ചെറിയൊരു സ്ഥലം മാത്രമാണ്. അതായത് ഒരുപാട് ദൂരമൊന്നുമില്ല നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല രീതിയിൽ ജമ്പ് ചെയ്യാൻ പറ്റുന്നൊരു ജമ്പിങ് സ്പോട്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഓഫ് റോഡും കണക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള നല്ല മഡ് റോഡും കൂടിയാണ് ഈ ഒരു മാപ്പ്. എന്തായാലും നമ്മൾ മൊത്തത്തിൽ അങ്ങനെ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാപ്പ് എവിടെയാണുള്ളത്, അതായത് അതിനുവേണ്ടി ഗെയിം ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാപ്പ് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഏതായാലും നമ്മുടെ വണ്ടി മൊത്തത്തിൽ ചെളി പിടിച്ച് കിടക്കുകയാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഓഫ് റോഡ് കണ്ടതിന് ശേഷം ഒരുപാട് തവണ ആ ഒരു വണ്ടി എടുത്ത് ഈ ഒരു വണ്ടി എടുത്ത് ഞാൻ അതിലൂടെ ഓടിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, ഏതായാലും മാപ്പ് സെലക്ട് ചെയ്യുവാണെങ്കിൽ പൂർവർ കേട്ടോ, അതുപോലെ തന്നെ കേട്ടോ, അതുപോലെ തന്നെ സെമറാങ് ഇത്തരത്തിലുള്ള ആ ഒരു മാപ്പ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതിനിടക്കാണ് ആ ഒരു ഓഫ് റോഡ് എന്താ പറയുക ഒളിഞ്ഞിടക്കുന്നത്. ഏതായാലും ആ ഒരു ഒളിഞ്ഞിടക്കുന്ന ആ ഒരു ഒളിഞ്ഞ് കിടക്കുന്ന ആ ഒരു സ്പോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ആ ഒരു മാപ്പിൽ കാണുന്നത് പോലെ തന്നെ, ഈ ഒരു ബസ് സ്റ്റേഷനിൽ ആ ഒരു മാപ്പിൽ കാണുന്നത് പോലെ തന്നെ വണ്ടി ഓടിച്ചു പോവുക. അതായത് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയതിനു ശേഷം ജസ്റ്റ് ഒന്ന് ഡയറക്ഷനിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. ഏതായാലും വണ്ടി ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് റൈറ്റ് എടുക്കുക, റൈറ്റ് എടുത്തിട്ട് അതിനുശേഷം ലെഫ്റ്റ് എടുക്കുക. എന്തായാലും മാപ്പിൽ റൈറ്റ് എടുക്കാനായിരിക്കും പറയുന്നുണ്ടാവുക, ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്തതിന് ശേഷം ഈ ഒരു പമ്പ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്കൊരു ജംഗ്ഷൻ കിട്ടും. ഈ ഒരു ജംഗ്ഷനിൽ സർക്കിൾ ഉണ്ടാവുമല്ലോ, ഈ സർക്കിൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ റൈറ്റ് എടുക്കുക. ഓക്കെ, ഈ ഒരു സർക്കിൾ ജസ്റ്റ് ഒന്ന് കറങ്ങി റൈറ്റ് എടുക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ബാക്ക് അടിച്ച് കാണാം, അത്ര മാത്രമാണ് ഉള്ളത്. ഈ ഒരു സ്ഥലത്തു നിന്ന് വണ്ടി ജസ്റ്റ് ഒന്ന് നേരെ ഓടിച്ചു പോവുക. അതിനുശേഷം നമുക്കൊരു ജംഗ്ഷൻ കിട്ടും, അവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കുക. ഓക്കെ, ഏതായാലും നമ്മളെ മാപ്പിൽ റൈറ്റ് എടുക്കേണ്ടടുത്ത് നിന്നാലും ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് എടുക്കുക. ഏതായാലും നമ്മുടെ സ്പോട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഇവിടെ ഒരു ട്രാഫിക് കാണുന്നുണ്ടോ, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ട്രാഫിക് ഉണ്ട്. രണ്ടാമത്തെ ട്രാഫിക്കും കടന്നിട്ട് പോകുന്ന സമയത്താണെങ്കിൽ നമുക്കിവിടെ ഒരു പാലം കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഓക്കെ, പാലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് വണ്ടി ഓടിച്ച് പോകേണ്ടത്. ഏതായാലും ഈ ഒരു പാലം കണ്ടോ, ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകേണ്ടത്. ഓക്കെ, ഏതായാലും അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റൈറ്റിലേക്ക് നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് കാണുന്നുണ്ടാവും. ഈ ഒരു ഗ്യാപ്പിലൂടെ വണ്ടി ഓടിച്ച് വരാം. ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് പാലത്തിൻ്റെ അടിയിലൂടെ വേറൊരു സ്ഥലം കൂടി ഉണ്ടാവും.
ഏതായാലും ഈ ഒരു വണ്ടി ഇതേ ഈ ഒരു റൂട്ടിൽ കൂടെ തന്നെ ഓടിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു റാലി സ്റ്റേഷൻ അല്ലെങ്കിൽ എന്താ പറയുക റേസിംഗ് അല്ലെങ്കിൽ മഡ് റോഡ് എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, അത്തരത്തിലുള്ള ഈ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ വണ്ടി എത്തുന്നുണ്ടാവും. ഇത്രമാത്രമാണ് ഉള്ളത്. ഓക്കെ, ഏതായാലും ഈ ഒരു ഓഫ് റോഡിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു ഹൈഡ് എംബ്ലേസിനെ പറ്റി നിങ്ങൾക്ക് മുമ്പേ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിലും അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരായിരിക്കും എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.